യൂട്യൂബേഴ്സിനും വ്ളോഗേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ക്യാമറയാണ് നിക്കോൺ ഈഡായിട്ട് പുറത്തിറക്കിയിട്ടുള്ള Z30 എന്ന് പറയുന്ന ഈ ക്യാമറ. ഇപ്പം നമ്മൾ സാധാരണ മൊബൈൽ ഉപയോഗിച്ചിട്ടൊക്കെ വ്ളോഗ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഈ മൊബൈൽ സെൻസറിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വളരെ ചെറിയൊരു സെൻസർ ആയിരിക്കും മൊബൈലിൻ്റെ ആ ക്യാമറയുടെ ബാക്കിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും ഗ്രെയിൻസൊക്കെ ഉള്ള ക്വാളിറ്റി ഇല്ലാത്ത വീഡിയോ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലുള്ളൊരു APS-C സൈസ് സെൻസറുള്ള ക്യാമറ ആണെങ്കിൽ ഇതിൽ വരുന്ന സെൻസർ എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. കാരണം അത്രയും വലിയൊരു സെൻസർ ഇതിനുള്ളിലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ലോ ലൈറ്റിലൊക്കെ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് വീഡിയോ ഫോട്ടോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ട്. ഞാനൊരു ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ഒക്കെ എടുത്തു നോക്കി, ഗ്രെയിൻസ് വളരെ കുറവാണ്. ഈവൻ ഒരു 12,000-20,000 ISO പോകുമ്പോഴും ഗ്രെയിൻസ് വളരെ കുറവാണ്. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫോട്ടോ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ 20 മെഗാപിക്സലിൽ നമുക്ക് പടങ്ങൾ എടുക്കാൻ പറ്റും. അപ്പോൾ 20 മെഗാപിക്സൽ എന്ന് പറയുമ്പോൾ ഫോണിൽ 40 ഉണ്ടല്ലോ എന്നൊക്കെ പറയും, പക്ഷേ അതിലൊന്നും കാര്യമില്ല. അതൊക്കെ വെറുതെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു നമ്പർ മാത്രമാണ് തരുന്നത്. ശരിക്കും നമ്മൾ സെൻസറിൻ്റെ സൈസ് എന്താണെന്ന് വെച്ചാൽ ആ സെൻസറിൻ്റെ സൈസിനനുസരിച്ചാണ് നമുക്ക് കിട്ടുന്ന ഫോട്ടോൻ്റെയും വീഡിയോൻ്റെയും ക്വാളിറ്റി ഉണ്ടായിരിക്കുക. കാത്തു കയറി വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇതിൻ്റെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് ഫോക്കസ് ഡിക്റ്റേറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഐ ഫോക്കസ് എടുത്തിട്ട് നമ്മൾ വ്ളോഗ് ചെയ്യുന്ന സമയത്തൊക്കെ ഐ ഫോക്കസ് ചെയ്തിട്ട് നല്ല വീഡിയോ ഫോട്ടോ ഒക്കെ ഇതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഫോട്ടോഷൂട്ടിൻ്റെ ക്വാളിറ്റി ഞാൻ പറഞ്ഞ 20 മെഗാപിക്സൽ ആണെങ്കിൽ നമുക്ക് ഒരു സെക്കൻഡിൽ 11 പടങ്ങൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. മാത്രമല്ല നമുക്ക് നിക്കോണിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള മറ്റ് ലെൻസുകൾ, സി മൗണ്ടിലുള്ള എല്ലാ ലെൻസുകളും നമുക്ക് ഇതിൻ്റെ മുകളിൽ നമുക്ക് അറ്റാച്ച് ചെയ്തിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. അതുകൂടെ ഇതിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. അപ്പോൾ ഒരു നിക്കോൺ യൂസേഴ്സിനൊക്കെ ആണെങ്കിൽ സെക്കൻഡ് ക്യാമറ ആയിട്ടും നമുക്ക് ബാഗിൽ വെക്കാൻ പറ്റും. വ്ളോഗ് ചെയ്യാനൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ക്യാമറ തന്നെയാണ്. ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 4K നമുക്ക് 30 ഫ്രെയിംസിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം. ഫുൾ HD ആണെങ്കിൽ 120 ഫ്രെയിംസിൽ നമുക്ക് സ്ലോ മോഷൻസ് ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ വ്ളോഗേഴ്സിനുള്ള സ്പെഷ്യാലിറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ കണ്ടെന്നല്ല, മുകളിൽ തന്നെ നമുക്ക് മൈക്ക്, എക്സ്ട്രാ മൈക്ക് യൂസ് ചെയ്യുന്നില്ലെങ്കിലും ഇതിൻ്റെ മുകളിൽ വരുന്ന ഈ മൈക്ക് നമുക്ക് സ്റ്റീരിയോ ആയിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാം. ഇനി നിനക്ക് ഡെഡ് കാറ്റ് വെക്കണമെങ്കിൽ എക്സ്ട്രാ ഡെഡ് കാറ്റ് വാങ്ങിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ ഗൊറില്ല പോഡൊക്കെ നമുക്ക് താഴെ ബാക്കിൽ യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഇതിൽ കാർഡ് വരുന്നത് SD കാർഡാണ്, അതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് എവിടുന്നും ആക്സസ് ചെയ്യാനും ഉപയോഗിക്കാനൊക്കെ പറ്റിയ രീതിയിലുള്ള SD കാർഡാണ് ഇതിൽ വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഷൂട്ടിംഗ് ടൈം എന്ന് പറഞ്ഞാൽ നമുക്ക് 30 മിനിറ്റിൽ കട്ടാവുന്നില്ല, 2 മണിക്കൂർ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഈ ക്യാമറ വെച്ചിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. 2 മണിക്കൂർ എന്നാൽ 105 മിനിറ്റ്, 2 മണിക്കൂറും 5 മിനിറ്റും. ഇപ്പം നമുക്ക് ഒരു ബാറ്ററി ആണെങ്കിൽ നമ്മൾ ബാറ്ററി കണ്ടിന്യൂസ് ആയിട്ട് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ 1 മണിക്കൂറിലധികം ഒരു 75 മിനിറ്റോളം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇനി ബാറ്ററിയുടെ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതിൽ USB നമുക്ക് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇതിൽ പവർ കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഓൺലൈൻ ക്ലാസ് എടുക്കാനോ ഓൺലൈൻ ക്ലാസ് ഒക്കെ എത്ര നേരം വേണമെങ്കിലും എടുക്കാം. റെക്കോർഡാണ്, നമുക്ക് 2 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു പവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ പവർ ബാങ്ക് ഉപയോഗിച്ച് നമ്മൾ ചെറിയ USB അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫോട്ടോസും വീഡിയോസും ഇത് വെച്ച് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഓട്ടോ ഫോക്കസ് നമുക്ക് ഹൈബ്രിഡ് ഓട്ടോ ഫോക്കസ് ആണ് ഇതിൽ വരുന്നത്. ഹൈബ്രിഡ് ഓട്ടോ ഫോക്കസ് ആണ് നമുക്ക് ഫേസ് ഡിറ്റക്ഷൻ അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ഡിറ്റക്ട് ചെയ്തിട്ട് ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് ഫോക്കസ് മിസ്സാവുന്ന ഒരു ഇഷ്യൂ ഞാൻ കണ്ടില്ല. അപ്പോൾ ഞാനിതിൽ യൂസ് ചെയ്തത് ആക്ച്വലി ഓട്ടോ മോഡിലിട്ടിട്ടാണ് ഞാൻ അതിൽ വ്ളോഗൊക്കെ ചെയ്തു നോക്കിയത്. ഈ ഓട്ടോ മോഡിലിട്ടിട്ട് വ്ളോഗ് ചെയ്യുമ്പോഴും കറക്റ്റായിട്ട് നമുക്ക് ലൈറ്റിങ് കറക്റ്റായിട്ട് കിട്ടുന്നത്, അതുപോലെ സ്കിൻ ടോണൊക്കെ മാരകമായിട്ടുള്ള സ്കിൻ ടോണാണ് ആക്ച്വലി ഇതിൽ റെക്കോർഡായിക്കൊണ്ടിരുന്നത്. ഇപ്പം കറക്റ്റായിട്ട് ഇത് ഫോക്കസ് എടുത്തോളാം, കാരണം ഫോക്കസ് കറക്റ്റായിട്ട് എടുത്തിട്ട് എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റും. ഫേസ് മാറി വേറെ എന്തെങ്കിലും കാണിക്കുന്ന സമയത്താണെങ്കിൽ ഫോക്കസ് അങ്ങോട്ട് പോകും. ഫേസ് എടുക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഫോക്കസ് വന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്വാളിറ്റിയുള്ള ഫോക്കസിൽ നമുക്കിതിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഈ ഗൊറില്ല ബോർഡ് കാണിക്കുകയാണെങ്കിൽ ഈ ഗൊറില്ല ബോർഡിനെ, ഇതാണ് ഗൊറില്ല ബോർഡ്, ജോബി കമ്പനിയുടെ ഗൊറില്ല ബോർഡാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു പ്രൊഡക്റ്റ് ഷോക്കേസ് എന്ന ഓപ്ഷനൊക്കെ ഒന്ന് പോകണ്ട, ക്യാമറേനെ ഡിക്റ്റേറ്റ് ചെയ്തിട്ട് നമുക്ക് പ്രൊഡക്റ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് കാണിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് പ്രൊഡക്റ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേസിലേക്ക് ഓട്ടോ ഫോക്കസ് വന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ റെക്കോർഡ് തുടർന്ന് പോകാൻ പറ്റും. ഓട്ടോയിലാണ് ആക്ച്വലി ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാൻ ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാലും നല്ല രീതിയിൽ തന്നെ ഓട്ടോമാറ്റിക് ലൈറ്റിംഗ് വന്നിട്ട് നല്ല രീതിയിൽ, ഈവൻ ISO ഒക്കെ ഒരുപാട് കയറി പോയിട്ടുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പിക്ചേഴ്സാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ വരുന്നത് വെറും ഹ്യൂമനായി ഫോക്കസ് മാത്രമല്ല, ഹ്യൂമനായി ഫേസ് ഒക്കെ ഡിറ്റക്ട് ചെയ്ത് ഫോക്കസ് ചെയ്യും. അതുപോലെ നിങ്ങൾ പെറ്റൊക്കെ ഇഷ്ടമുള്ള ആളാണെങ്കിൽ പെറ്റിൻ്റെ ഒക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കാത്തുവിൻ്റെ ഒക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്താണെങ്കിൽ കാത്തുവിൻ്റെ അതോ ക്യാമറയ്ക്കൊക്കെ കണ്ടോ. ഇപ്പോൾ ശരിക്കും നമുക്ക് കണ്ടോ കാത്തുവിൻ്റെ ഐ ഫോക്കസ് ചെയ്തിട്ട് കണ്ടോ ഫോട്ടോ വീഡിയോ ഒക്കെ നമുക്ക് കാത്തുവിൻ്റെ ഐ ഫോക്കസ് ചെയ്തിട്ട് നന്നായിട്ട് കിട്ടും. കാരണം അതിൽ കണ്ടോ കിട്ടുന്നു വിചാരിക്കും അല്ലേ.
എടാ എനിമൽ ലൈൻ കൂടെ നന്നായിട്ട് ഫോക്കസ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഫോട്ടോയും വീഡിയോ ഒക്കെ നമുക്ക് ഇതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഫോക്കസ് നല്ല കറക്റ്റ് ആയിട്ട് തന്നെ ഫോക്കസ് കിട്ടുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ഇതിൽ ഫോക്കസ് കിട്ടുന്നത്. അതുപോലെ നമുക്ക് പിന്നെ നമുക്ക് അടുത്ത ദിവസം തന്നെ ഔട്ട്ഡോർ പോയിട്ട് ഇതിൻ്റെ കുറച്ച് വീഡിയോ വ്ലോഗിങ് വീഡിയോ ഷൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് നോക്കാം, ഫോട്ടോസ് എടുത്ത് നോക്കാം, എന്താണ് ക്വാളിറ്റി എന്നുള്ളത് നമുക്കൊന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചിടത്തോളം നിങ്ങളൊരു വ്ലോഗിങ് ക്യാമറയാണ് അന്വേഷിക്കണമെങ്കിൽ വളരെ ലൈറ്റ് വെയ്റ്റ് ആയിട്ട് ക്വാളിറ്റിയിൽ ഈസി ആയിട്ട് കൊണ്ടുവെക്കാൻ പറ്റിയ ലെൻസൊക്കെ വേണമെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റിയ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ക്യാമറ തന്നെയാണ് നിക്കോണിൻ്റെ Z30. ഇതിന് ഏകദേശം വരുന്നത് 70,000 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലും ഓൺലൈനൊക്കെ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ഇതിന് വേറൊരു ഗുണം, നിങ്ങൾ ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ റീലും കാര്യങ്ങളൊക്കെ ഇടുന്ന ആളാണ്, നന്നായിട്ട് ഗ്രേഡ് ചെയ്യുന്ന ആളൊക്കെ ആണെങ്കിൽ ശരിക്കും ഗ്രേഡിക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് കളർ ടോണുകൾ സാധാരണ കാണുന്നതിലപ്പുറം ഒരുപാട് കളർ ടോണുകൾ ഇതിൽ പ്രീസെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ടോണുകളൊക്കെ നമുക്ക് ഉപയോഗിച്ചിട്ട് നല്ല രസകരമായിട്ടുള്ള ഫോട്ടോയും വീഡിയോ ഒക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് പിന്നെ ഒരു ഗ്രേഡിങ്ങിനോ കാര്യത്തിനൊന്നും പോകണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ടോണൊക്കെ മാറ്റാം, നമുക്ക് അതിൽ ഷൂട്ട് ചെയ്യാം, ഫോട്ടോ എടുക്കാം, അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് നമ്മുടെ മൊബൈലുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇത് ഇതിൽ വീഡിയോ ക്ലിപ്പുകളും ഫോട്ടോ ഒക്കെ നമുക്ക് മൊബൈലിലേക്ക് മൊബൈലിലെ ആപ്പ് ഉപയോഗിച്ചിട്ട് മാറ്റാൻ പറ്റും. അതുകൊണ്ട് സിസ്റ്റത്തിനും കൂടെ ശരിക്കും പോകേണ്ട ആവശ്യമില്ല. ആ രീതിയിൽ നിങ്ങൾക്ക് നല്ല കണ്ടന്റുകൾ നിങ്ങൾക്ക് ഈ Z30 വെച്ചിട്ട് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. കൂടുതൽ വീഡിയോസ് ആയിട്ട് നമുക്ക് പുറത്തു പോയിട്ട് ഒരു ഷൂട്ടൊക്കെ ചെയ്ത് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത് കൂടുതൽ ഡീറ്റെയിൽസ് വരാം. അതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ മെയിനും സെറ്റിംഗ് ഒക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഇപ്പോൾ വാങ്ങി തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂല്ലോ. അപ്പോൾ നമുക്കൊരു രണ്ടാഴ്ച കഴിഞ്ഞ് എല്ലായിടത്തും കയ്യിലെത്തിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മെയിനും സെറ്റിംഗ് ഒക്കെ എങ്ങനെ സെറ്റ് ചെയ്യാം, എന്താണ് ബെസ്റ്റ് സെറ്റിംഗ് എന്നതിനെ കുറിച്ചൊക്കെ വീഡിയോ വേറെ ചെയ്യാം. പക്ഷേ വ്ളോഗേഴ്സിനും സാധാരണ യൂസിനൊക്കെ ഒരു ബെസ്റ്റ് ഒരു സെറ്റിങ്ങിലേക്കും കൊണ്ടുവരണം. ഞാൻ ഇതുവരെ ഇപ്പോൾ ഞാൻ 2-3 വീഡിയോയും വ്ളോഗിങ്ങും ഒക്കെ എടുത്ത് നോക്കിയത് ഇതിൻ്റെ ഓട്ടോ മോഡ് തന്നെ അമേസിംഗ് ആയിട്ടാണ് ഇതിൻ്റെ ഓട്ടോ മോഡ് വർക്ക് ചെയ്യുന്നത്. സീരിയസ്ലി ഞാൻ സെയിങ്. സോ ഇത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് നിക്കോൺ Z30 ഈ ക്യാമറ. സോ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ ഫോട്ടോഗ്രാഫി ക്ലാസ്സുകൾ പലയിടത്തും നടക്കുന്നുണ്ട്. യൂട്യൂബിലും ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റിലൊക്കെ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് പുതിയ വിനുവിനെ കുറിച്ച് അറിയാൻ പറ്റും. 6 മാസത്തെ ഫോട്ടോഗ്രാഫി ക്ലാസ് മഞ്ചേരിയിൽ ഓഗസ്റ്റ് ലാസ്റ്റ് വീക്കോട് കൂടി സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ ബുക്കിങ്ങും രജിസ്ട്രേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ലവ് യു ആൾ.